ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ബജിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറുതായി അരിഞ്ഞ ഉള്ളി, കുറച്ച് പെരുംജീരകം, കുറച്ച് അയമോദകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിയില അരിഞ്ഞത്, കുറച്ച് മുളക് പൊടി, കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, മൈദ, കടലമാവ്, കുറച്ച് അരിപ്പൊടി. നമുക്ക് കിഴങ്ങ് തൊലി കളഞ്ഞ് നന്നായി കഴുകിയെടുക്കാം. അതിനെ ചെറുതായി കഷ്ണങ്ങളായി മുറിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മാവ് തയ്യാറാക്കി എടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന മൈദ, അരിപ്പൊടി, കടലമാവ് എന്നിവ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മല്ലിയില, മുളക് പൊടി, കറിവേപ്പില, അയമോദകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജീരകം, എടുത്തു വച്ചിരിക്കുന്ന ഉള്ളി എന്നിവ ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ലൂസല്ല കട്ടിയുമല്ല ആ ഒരു തരത്തിൽ നമുക്കിതിനെ കുഴച്ചെടുക്കാം. ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. കട്ട ഒന്നുമില്ലാതെ നന്നായി നമുക്ക് കുഴച്ചെടുക്കാം. നല്ലൊരു തിക്ക് ബാറ്ററാണ്. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാനായി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങ് കഷ്ണങ്ങൾ നമുക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നായി മുക്കി പൊരിച്ചെടുക്കാം. ഒരു സമയം കുറേ അധികം ഇട്ട് കൊടുക്കരുത്. കുറച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ നിറമാകുമ്പോൾ നമുക്കിതിനെ മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. താങ്ക്സ് ഫോർ വാച്ചിങ് ഗായ്സ്. പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ.